Season 2. ഇന്നലത്തെ വാർത്തകളാണ് ഞങ്ങളുടെ ഇന്നത്തെ വിഷയങ്ങൾ. അപ്ഡേഷൻ തന്നെയാണ് കോമഡി സ്റ്റാർസ് എന്ന് ഞങ്ങളുടെ ഈ ഒരു ഷോയെയും പ്രേക്ഷകരുടെ മനസ്സിലും റേറ്റിംഗ് ചാർട്ട്സിലും ഒന്നാമതാക്കി നിർത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ഒരു ദിവസത്തെ കാഴ്ചകളും ഇവിടെ ഇതാ ആരംഭിക്കുകയാണ്. വെൽക്കം ടു കോമഡി സ്റ്റാർസ് സീസൺ 2. സെലിബ്രിറ്റി ഗസ്റ്റായി ഇന്ന് ഇവിടെ എത്തുന്നത് ഹാസ്യ നടിയായും സ്വഭാവ നടിയായും പേരെടുത്തു കഴിഞ്ഞ ഒരു പ്രതിഭയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, പ്ലീസ് വെൽക്കം ടെസ്നി ഖാൻ. ആദ്യം നമ്മൾ ടെസ്നിയെ മിമിക്രി സ്റ്റേജസിൽ കണ്ടു, പിന്നെ മെജിഷ്യന്റെ മകളായി മാജിക് നടത്തുന്നതായി കണ്ടു. അതിനുശേഷം നമ്മളെയൊക്കെ കണ്ണീരണിയിക്കുന്ന കഥാപാത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന നൽകിയ ഒരു അഭിനേത്രിയായും കണ്ടു. അഭിനന്ദനങ്ങൾ. താങ്ക് യു ജയദിശേഖർ. എന്തുണ്ട് ടെസ്നി വിശേഷങ്ങൾ? നല്ല വിശേഷം, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ തറവാട്ടിലോട്ട് പോകും അല്ലേ, അവിടെ കളിയും ചിരിയൊക്കെ ആയിരിക്കും. അതുപോലെയാണ് ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രോഗ്രാം വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ തറവാട്ടിലേക്കാണ് വന്നത്. അപ്പം എത്രയോ വർഷം സിനിമയിലൊക്കെ ചെയ്തല്ലേ ചേച്ചി, എത്ര വർഷം ഓർമ്മയുണ്ടോ? ഒരു 10-15 വർഷം. ഏഷ്യാനെറ്റ് ജനിച്ചപ്പോൾ തൊട്ട് കോമിക്കോള ചേച്ചി കൊടുത്ത് ജനിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. കുഴപ്പമില്ല, അങ്ങനെ ഒരുപാട് കാലങ്ങൾ നിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. ജഗദീഷേട്ടാ, നമ്മൾ ടെസ്നിയേച്ചയുടെ ഈ കാര്യങ്ങളൊക്കെ ആയിരുന്നു, പക്ഷേ ഈ അടുത്ത് തന്നെ ഞെട്ടിച്ച ഒരു സംഭവം, നല്ല ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ചേച്ചി. പക്ഷേ ചേച്ചി അങ്ങനെ പറഞ്ഞു നടക്കാറ് നമുക്ക് ആ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ ഈ അടുത്ത് നമ്മുടെ സേതുലക്ഷ്മി ഇവിടെ വന്നായിരുന്നു, സേതുലക്ഷ്മി ചേച്ചിയുടെ മകൻ്റെ രണ്ട് കിഡ്നി പോയ കാര്യവും പൊന്നമ്മ ചേച്ചി അത് ഈ അടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ വാർത്ത ഭയങ്കര ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര ഇതായിരുന്നു. പക്ഷേ സേതുലക്ഷ്മി ചേച്ചിക്ക് പിന്നെ ഒരുപാട് പേര് സഹായമായിട്ട് ഫേസ്ബുക്കിലൂടെയൊക്കെ വന്ന കാര്യമൊക്കെ നമ്മൾ അറിഞ്ഞു. പക്ഷേ വരാനുള്ള കാരണം ടെസ്നി ചേച്ചിയായിരുന്നു. അതെന്താന്നല്ലേ, അത് ടെസ്നി ചേച്ചിനെ പറയാം. അതിപ്പം ഞങ്ങളൊരു ഒരുമിച്ചൊരു ഷൂട്ടിനിപ്പോൾ ഉണ്ടായിരുന്നു, ഒരു ഫിലിമിൻ്റെ ഷൂട്ട്. അപ്പോൾ ആ സമയത്ത് ചേച്ചി ഒരുപാട് കരഞ്ഞ് എന്നോട് സങ്കടം പറഞ്ഞു മോൻ്റെ കാര്യങ്ങൾ, രണ്ട് കിഡ്നി ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി നമ്മൾ ആർട്ടിസ്റ്റുകളോട് ഇങ്ങനെ ഒരുപാട് കരഞ്ഞ് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ കിഡ്നി കിട്ടാൻ പോകുന്നില്ല, 10 പേരറിയണം, എന്നാൽ മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് നോക്കുന്ന മിഥുൻ മിത്രനോട് സംഗതി പറയുകയും അവർ എറണാകുളത്ത് വന്ന് ഒരു സീരിയലിൻ്റെ വർക്ക് നടക്കുന്ന സ്ഥലത്ത് ഞാൻ എൻ്റെ മമ്മിയെ പറഞ്ഞയച്ചു. മമ്മിക്ക് സുഖമില്ലാത്ത ആളാണ്, എന്നാലും മമ്മിയും എൻ്റെ കസിൻ ബ്രദറും കൂടി പോയി ഒരു ലൈവ് വീഡിയോ എടുത്തു, അവരുടെ സങ്കടങ്ങൾ ബോധിപ്പിക്കണം 10 പേർക്ക്. അത് കഴിഞ്ഞ് ലൈവ് എടുത്തതോടുകൂടി ഇപ്പം ഭയങ്കര ബിസിയാണ് സേതുലക്ഷ്മി ചേച്ചി. പിന്നെ ഒരുപാട് സംഘടനകൾ മുന്നോട്ട് വരികയും കിഡ്നി ഇപ്പം കിട്ടാൻ പോകുന്നു എന്ന് അറിയുകയും ഒക്കെ ചെയ്തതിൽ അതൊരു നിമിത്താവാൻ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ടെസ്നി എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുടുംബത്തിന് വേണ്ടി എല്ലാം ത്യജിച്ച് തനിയെ നിന്ന് പോരാടുന്ന ഒരു സ്ത്രീ, അതാണ്. അത് സഹോദരിയെ കല്യാണം കഴിച്ച് വെച്ചു, ഇപ്പം ഉമ്മ മാത്രമേ ഉള്ളൂ കൂടുതൽ, വേറെ കൂടെ ഉള്ളത് വേറെ ആരുമില്ല. പക്ഷേ ഇതിനെ നോക്കുന്നുണ്ട്. ഈ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ മുഴുവൻ കുടുംബത്തിന് ചിലവാക്കുകയും ഇതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുകയും, എന്നാൽ എന്താ പറയുക, സ്വയം എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മെഴുകുതിരിവിലാണ്. അത്രയ്ക്കൊരു നല്ല സ്ത്രീയാണെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്കത് മറക്കാനേ പറ്റും. സ്വയം എരിഞ്ഞുകൊണ്ടിരിക്കുന്ന മെഴുകുതിരി അല്ല, നിലവിളക്കുമായി കാത്തിരിക്കുന്ന പടിവാതിൽക്കൽ നിൽക്കുകയാണ്. വേറൊരാൾക്കൂടെ ജീവിതത്തിൽ വെളിച്ചം പകരാനായി മെഴുകുതിരി കത്തിച്ചു വെച്ചിരിക്കുകയാണ് ടെസ്നി. ഫ്ലോറൻസ് നൈറ്റിംഗിൾ ആണോ? നല്ല നല്ല ആലോചനകൾ ഒരു തുണ ചേച്ചിക്ക് വേണം. ഓക്കെ ചേച്ചി, നല്ലൊരു ഭാര്യയായിരിക്കും എനിക്കറിയാം. ഭയങ്കര ചിരിപ്പിക്കും. ചുമന്ന ടീഷർട്ട് ചേട്ടനല്ലേ, എനിക്ക് അപേക്ഷ തരണം, ഞാൻ നോക്കിട്ട് ബയോഡേറ്റ നോക്കിട്ട് എടുക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രം ടെസ്നി എങ്ങനെയുള്ള ഒരു ഭാര്യ ആയിരിക്കും എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ടെസ്നിയെ വെച്ചൊരു ഇംപ്രവൈസേഷൻ നടത്തിയാലോ. അതിനു മുമ്പ് ടെസ്നിയെ വെൽക്കം ചെയ്തുകൊണ്ട് ഒരു പാട്ടായാലോ. അപ്പൊ അതാണെങ്കിൽ ടെസ്നിയുടെ മനസ്സിലുള്ള സങ്കല്പങ്ങൾ, ഭർത്താവ് സുന്ദരനായിരിക്കണോ, ഭർത്താവിന്റെ മനസ്സിൽ സുന്ദരി ആയിരിക്കണോ, അതൊക്കെ ഈ വെൽക്കം സോങ്ങിൽ ഉണ്ടാവും, ടെസ്നിയുടെ സങ്കല്പങ്ങൾ. ഓക്കെ. നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം, സുന്ദരൻ നീയും സുന്ദരി ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം, കയ്യിൽ കയ്യും വച്ച് കണ്ണിൽ കണ്ണും വച്ച് നെഞ്ചിൽ മന്ത്രം കൊണ്ടു ചേർന്ന നേരം, സുന്ദര
സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം ഓഡിയൻസ് അവിടെ എത്തിയിട്ടുള്ളത് നെയ്യാറ്റിങ്കര ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ തുല്യതാ പഠിതാക്കളും സാക്ഷരതാ പ്രേരകരുമാണ്. സ്വാഗതം. ഇവിടെ ഇതാ മൃദുഭാവേ ദൃഢകൃത്യേ എന്ന പോലീസ് സേനയുടെ ആപ്തവാക്യം മനസ്സിൽ ഉറക്കെ പിടിച്ചുകൊണ്ട് ഒരു ഡിഗ്നിറ്റി ഉള്ള പെർഫോമൻസുമായിട്ട് എത്തുകയാണ് പോലീസ് സ്റ്റേഷൻ റൗണ്ടിലെ പെർഫോമൻസിന് വേണ്ടി ടീം പോപ്പി. മധുവിധുരാമുരഭിലയാമങ്ങളെ മടിയിലൊരാൺ പൂവിനെത്ത അതിനമ്പാടിച്ചന്തം അതിനഞ്ചലവർണം അമ്പാടിച്ചന്തം അതിനഞ്ചലവർണം ആ കവിളിൽ അഴകു വിരിയും അരുകിലും മടിയിലൊരു ആൺപൂവിനെ ചോദിച്ചിട്ട് കയ്യിൽ വന്ന് കിടന്നത് ഒരു കാട ഫ്രൈ. ഇന്നലെ രാത്രി ഇവിടെ പിടിച്ചോണ്ടിട്ടതാ കൊതുകടി കൊണ്ട് എനിക്ക് വയ്യ എന്നൊന്ന് തുറന്നു വിടുതാറേ തുറന്നു വിടുതാറേ ഇങ്ങനെ തുറന്നു വിടാനേ. ഇത് നിന്റെ കുഞ്ഞമ്മയുടെ വീടല്ല, ഇത് പോലീസ് സ്റ്റേഷനാ. അയ്യോ അയ്യോ അതെ അത് ലോക്ക് ചെയ്ത അതിന് പൂട്ടും താക്കോലും കാണാനില്ല. പൂട്ടും താക്കോലും കാണാനില്ല. ഇരുന്ന് ആ സെല്ലിന് പുറത്തേക്ക് ഇറങ്ങിയ നിന്നെ വിളിട്ട് ഞാൻ ചവിട്ടി കൂട്ടും. സഹോദര ആ പാപപ്പെട്ട സഹോദരനെ ചവിട്ടരുതേ. അതാരത് ആ വന്നല്ലോ. എന്തിനാണ് സഹോദരൻ ആ പാപപ്പെട്ട സഹോദരനെ ഇങ്ങനെ തല്ലിമതിക്കുന്നത്? അവനാ പാപപ്പെട്ടത്? അവൻ ചെയ്തെന്താണെന്നറിയോ? ആ പീഡനം. ദൈവമേ അങ്ങനൊരു വാക്ക് പറയരുത്. സാറേ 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 ഞാൻ എന്റെ സ്വന്തം ഭാര്യയല്ലേ സാറേ പീഡിപ്പിച്ചേ. ഒരിക്കലും നമ്മുടെ ഒരു സഹോദരന്റെ മുഖത്ത് നോക്കി നീ പീഡിപ്പിച്ചെന്ന് ചോദിക്കരുത്. അത് അവന്റെ കുറ്റമല്ല, അവന്റെ മേൽ സാത്താൻ കാണിക്കുന്ന കുറ്റമാണ്. സാത്താൻ കാണിക്കുന്ന കുറ്റം അത് അവന്റെ പാപമല്ല സഹോദര, അവന്റെ പാപമല്ല. അതെ സാത്താനാ സാത്താനാ. അല്ല ഈ പറയുന്ന ആൾ ഇത്ര നേരം എവിടെയായിരുന്നു? ക്രിസ്മസ് നമ്മളെ പോലീസിന്റെ അക്കാഡമിയുടെ ഗാനമേളയുണ്ട്. ആ ഉണ്ട്. സൂപ്പർ പാർട്ടി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭാര്യയ്ക്കും ഭർത്താവിനും ഷൈൻ ചെയ്യാൻ കൂടെ പാടിക്കൊള്ളണം. ഇടയൻ മാർദൂതു കേട്ടു ഓടി വന്നു പുൽക്കൂട്ടിൽ ഉണ്ണിയേ സുജാതനായി. ഇടയൻ മാർദൂതു കേട്ടു ഓടി വന്നു പുൽക്കൂട്ടിൽ ഉണ്ണിയേ സുജാതനായി. രാജാക്കന്മാർ ഓടി വന്നു മലകമാർ പറന്നു വന്നു. രാജാക്കന്മാർ ഓടി വന്നു മലകമാർ പറന്നു വന്നു. ഇഷ്ടം പോലെ പാപം കിട്ടി ഉണ്ണിയേ സുഹാപ്പിയായി. സഹോദര ആ സഹോദരൻ ചെയ്ത തെറ്റുകൾ നമുക്ക് പ്രാർത്ഥനയിലൂടെ ഉപദേശത്തിലൂടെ നമുക്ക് മാറ്റി പിടിക്കാം സഹോദര, മാറ്റി പിടിക്കാം. ഇപ്പൊ എന്താ ചെയ്തെന്നറിയോ? ഇവൻ ഇവന്റെ ഭാര്യനെ പീഡിപ്പിച്ചു പോരാഞ്ഞിട്ട് അയൽപക്കത്തെ വേറൊരു പെണ്ണിനും കൂടി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ചെയ്തോ സഹോദര? എന്റെ പൊന്നു സാറേ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ഇടയ്ക്ക് ബൈബിൾ ഒന്ന് വായിച്ചു, അതിലുള്ള വചനം ഞാൻ അനർത്ഥമാക്കി എന്നേ ഉള്ളൂ. എന്ത് വചനം? ആ വചനം എന്ന് പറയുന്നത് തന്നെ പോലെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കൂ എന്നാണല്ലോ. അതുകൊണ്ട് ഞാൻ എന്റെ അയൽക്കാരിയെ സ്നേഹിച്ചു. ബൈബിളിലെ വചനങ്ങൾ വായിച്ചാണോ, വചനങ്ങൾ വായിച്ചാണോ ആ ചെറുപ്പക്കാരൻ ഈ പാപം അങ്ങനെ ചെയ്തത്? അത് നമ്മൾ ദൈവത്തോട് തുറന്ന് പറയോ. ചികിടബാബയുടെ പാപമാണ് തല്ലരുത്. തല്ലുന്നത് ഒരു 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 പരിഹാരമേയല്ല, പരിഹാരമേയല്ല. എല്ലാവർക്കും മാറിയുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും. ഹലോ ഹലോ പോലീസ് സ്റ്റേഷൻ അല്ലേ? അതെ പോലീസ് സ്റ്റേഷൻ. മാഡം ഒരു മാൻ മിസ്സിംഗ് ഉണ്ട്.
ഒരു മാൻ മിസ്സിംഗ് ഉണ്ട് അണ്ണനാണ് അണ്ണനാ അണ്ണനാ വീട്ടിൽ സർങ്ങുന്ന സർ ഒരുത്തം വിളിച്ചിട്ടുണ്ടേ മാൻ മിസ്സിംഗ് ആണ് അതെവിടെയാണ് പറയ ഫോറസ്റ്റിലല്ലേ മന്ദം മീൽ കെട്ടിയതോ സോറി റോങ് നമ്പർ എന്റെ പൊണ്ണ് സാറേ ആ ഫോണിൽ പറഞ്ഞതേ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട് പിന്നെ എല്ലാരുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട് വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചിട്ട് ഭാര്യത്തില്ല ഇതൊക്കെ സ്വാഭാവികമല്ലേ എല്ലാവരും നടക്കുന്നതല്ലേ കേരളത്തിൽ കൃത്യമായിട്ട് നടക്കുന്നതല്ലേ അത്രേ ഉള്ളൂ സാർ അത്രേ എന്താ സാർ അന്യനെ പോലെ എങ്ങനെയെങ്കിലും എന്നെ കൊണ്ടുപോണം സാറേ ഇവിടെ നിന്ന് ഇറങ്ങണം എനിക്ക് എനിക്ക് ഇറങ്ങണം സാറേ ഇതിനകത്ത് കൊടു കൊതുവടിയുള്ള എനിക്ക് ഇനി ചോരയില്ല ചോരയില്ല സാറേ എങ്ങനെയില്ല സാറേ നിന്നെ പിടിച്ച് ഞങ്ങൾ പോലീസുകാരല്ല എസ് ഐ സാറാ ഓഹോ അപ്പൊ എസ് ഐ പോലീസ് അല്ല അല്ലേ സാറേ കോമഡി പറഞ്ഞിട്ട് റൂട്ട് മാറ്റാൻ നോക്കണു ഈ ഒരു കാര്യം ചെയ്യാം നീ നമ്മുടെ എസ് ഐ സാർ വരുമ്പോ പുള്ളിയിലെ വീക്ക്നെസ്സിൽ ഒന്ന് കയറി പിടിച്ചാ മണ്ടാ പുള്ളിക്കാരൻ നല്ല പാട്ട് പാടുന്നൊരാളാ പാട്ട് പാടാനും കേൾക്കാനും ആഗ്രഹമുള്ളവരാ ഒരു കലാഹൃദയമുള്ള ഒരു മനുഷ്യനാ അപ്പൊ നീ പാട്ട് പാടി തഞ്ചത്തിൽ മയത്തിലേക്ക് നിന്ന് പുള്ളിനെ ഒന്ന് സുഖിപ്പിച്ചു കഴിഞ്ഞാ ചിലപ്പോ നിന്നെ വെറുതെ ഇറക്കി വിടും അപ്പൊ ഇതിൽ ഏതാദ്യം ചെയ്യണം എന്ത് അല്ല ഈ പാട്ട് പാടണോ സുഖിപ്പിക്കണം നീ പാട്ട് പാടിയാ മതി അങ്ങേര് സുഖിച്ചോളും ഏട്ടാ അങ്ങനെയാണെങ്കിലേ ഞാൻ ഭയങ്കര പാട്ടുകാരനാണ് എന്റെ കയ്യില് എപ്പോഴൊരു പാട്ടൊക്കെ ഉണ്ടാവും സാറ് ഈ പാട്ടൊക്കെ പാടിക്കൊടു നിമിഷ കവിയാണ് നിമിഷ കവി നീ അങ്ങനെ കീച്ച് കീച്ച് മലയാറ്റൂർ മലഞ്ചരിവില പൊന്മാനേ പെരിയാറിൻ തീരത്തുള്ള പൊന്മാനേ തപ്പു കൊട്ടി താളം കൊട്ട് തട്ട് തഴുകുട വേളം കൊട്ട് മാനേ പുള്ളിമാനേ മാനേ പുള്ളിമാനേ മാനേ യസയ്യ മാനേ മാനേ എന്തുവാടാ എന്റെ പുള്ളിമാനാണ് ഇവിടെ കിടന്ന് കുണുകുണ് വെക്കുന്നത് എന്ത് കാണിക്കണം നിന്റെ മാൻ പുല്ല് തിന്നുന്ന പോലീസുകാരന്റെ പുല്ല് നിന്നെ കൊട്ടണോ അയ്യോ കേറോ അത് കേറാൻ പറ എന്തുവാണോ ഒരു മാനെ കൂട്ടിലേറ്റിയ സാറേ ശരി സന്ധ്യ ഇങ്ങ വരുന്നേ മൊഴിയെടുത്തായിരുന്നോ പ്രതിയുടെ മൊഴിയെടുത്തായിരുന്നോ എന്ന് വിഴുതള്ളി പുറത്തിടാനല്ലേ ചോദിച്ചത് മൊഴിയെടുത്തായിരുന്നോ ചോദിച്ചത് ഇല്ലേ ഉണ്ടോ ഇല്ലയോ ഇല്ല ഇല്ല രാവിലെ 10 മണിക്ക് കോടതി ഹാജരാക്കേണ്ട പ്രതിയാ ആ അതുകൊണ്ട് സത്യം ഒരു കാര്യം പീഡന കേസിലെ പ്രതിയാണ് നിങ്ങൾ ഇവിടെ നിന്ന് സൽക്കരിക്കുകയല്ല ചെയ്യേണ്ടത് പറഞ്ഞാട്ടില്ലേ അപ്പൊ നീ സത്യം ഒരു കാര്യം ചെയ്യ അവിടെ ചെന്നിട്ട് ഇവന്റെ പീഡനത്തിന്റെ തീവ്രത ഒന്ന് അളക്ക് സാറേ ഏ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ട് ഞാൻ എന്ത് ചെയ്യണം അല്ല അവന്റെ പീഡനത്തിന്റെ തീവ്രത അളക്കാൻ ഞാൻ പോയ പോരെ ഇടോ ആരെങ്കിലും പോയി അവൻ അളന്നോണ്ട് പാടു രാവിലെ കോടതി കൊണ്ടുപോകേണ്ട പ്രതിയാ അതിന്റെ പേരിലുള്ള ചാർജ് ഷീറ്റ് ഒക്കെ റെഡിയാ നോക്ക് അനിയ ഇതെന്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ് നിന്റെ പീഡനത്തിന്റെ തീവ്രത ഞാൻ അളക്കാൻ പോവാ അയ്യോ നീ സഹകരിച്ചു നിൽക്കണേ എന്താണോ അവന്റെ തീവ്രത അളന്നോ അല്ലെ സാറേ സാറ് വിചാരിക്കുന്ന പോലെ അവന് പീഡനത്തിന് വലിയ തീവ്രത ഒന്നുമില്ല
രാവിലെ ജംഗ്ഷനിൽ കിടന്ന് ഭയങ്കര അടിപിടിയായിരുന്നു. വസ്തു തർക്കം അനിയൻ ചേട്ടനും. അതെ ശരി. വലിയ പ്രശ്നമാണ് സാറേ. ചെറിയ പ്രശ്നമുള്ളൂ സാറേ. വിട്ടു മാറിയില്ലടാ, വിട്ടു മാറിയില്ല. കാര്യം പറ. സാറേ, എന്റെ പേര് സുരേഷ് എന്നോ സാറേ? അതാണോ എന്റെ പ്രശ്നം? അല്ല. പിന്നെ ഇതെന്റെ ചേട്ടനാ സാറേ. അപ്പൊ അതാണോ പ്രശ്നം? അല്ല. പിന്നെ സാറേ, ഞങ്ങൾക്ക് കുടുംബോഹരി ഒരു 7 സെന്റ് വസ്തു ഉണ്ട് സാറേ. നല്ല കാര്യമല്ലേ ഇത്? നല്ല കാര്യം. അതിനകത്ത് 4 സെന്റ് വസ്തു എനിക്ക് തന്നു, 3 സെന്റ് വസ്തു ചേട്ടന്റെ പേർക്ക. സാറേ, ഈ ഇടയ്ക്ക് റീസർവ് ഒരു അളവ് ഉണ്ടായിരുന്നു. അളവ്? ആ അളവ് കഴിഞ്ഞ് വന്നപ്പം എന്റെ ഒന്ന് അപ്പുറത്ത് കിടക്കുക. നിന്റെ ഒന്ന് എവിടെ കിടക്കുന്നു? അപ്പുറത്ത് കിടക്കുന്നു. അത് ചോദിച്ചാ പോലെ അവൻ തരുത്തില്ലേ? അത് ചോദിച്ചാനാ ജെൻഷനിൽ കിടന്ന് അടിയുണ്ടായത്? അത് ചോദിച്ചതിനാണ് രണ്ടുപേരും കൂടെ കിടന്ന് അവിടെ അടി വെച്ചത്. ഇങ്ങോട്ട് മാറിയില്ലടാ, എനിക്ക് കൺഫ്യൂഷൻ ആണ്. നിങ്ങൾ കൺഫ്യൂഷൻ ആക്കരുത്, എനിക്ക് പ്രശ്നം പരിഹരിക്കണം. നീ മര്യാദ കാര്യം പറഞ്ഞു. അതെടുക്ക, തൊട്ടി മുതലാണ്. ഏത് തെണ്ടിയുടെ മുതലാണെങ്കിലും വേണ്ടിയില്ല. ഇപ്പൊ എന്റെ വസ്തു തർക്കം ഇവിടെ നടക്കണം. ഇത് ഇത് സാറേ, ഇത് ഞങ്ങളുടെ 7 സെന്റ് പ്രോപ്പർട്ടി. അത് ശരി. അപ്പൊ ഇതാണ് നിങ്ങളുടെ 7 സെന്റ് സ്ഥലം? 7 സെന്റ് സ്ഥലം. പറ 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 ബാക്കി. 7 സെന്റ് ഇതിനകത്ത് ഇങ്ങോട്ട് കിടക്കുന്ന ഈ 4 സെന്റ് എന്റേത്. അപ്പൊ ഇങ്ങോട്ട് കിടക്കുന്ന 4 സെന്റ് നിന്റേതാണ്? ചവിട്ടല്ലേ? തർക്കമുള്ള ഭൂമിയാ, തർക്കമുള്ള ഭൂമിയാ, ചവിട്ടല്ലേ? പോലീസുകാർക്ക് എവിടെയും കയറാം, എവിടെയും ചവിട്ടി. ബാക്കി പറ, ബാക്കി പറ. ഇത് ഇത് നിന്റെ 4 സെന്റ്. ഇങ്ങോട്ട് കിടക്കുന്ന 3 സെന്റ് അത് എന്റെ പ്രോപ്പർട്ടിയാണ്. എടാ പ്രശ്നം തീർന്നില്ലേ? ഇടക്കൊരു വെയിൽ കെട്ടിയാ പോരെ സാറേ. പ്രശ്നം തീർന്നില്ല സാറേ. പിന്നെ ഈ വസ്തു ഇങ്ങനെ അല്ല കിടക്കുന്നത്. പിന്നെ എങ്ങനെ കിടക്കുന്ന വസ്തു? ഇങ്ങനെ സ്ട്രേറ്റ് ആയിട്ട്. ബാക്കി പറ സാറേ. അതിനകത്തൊന്ന് 1 സെന്റ് വസ്തു ചേട്ടൻ മരിച്ച്, അത് ഞാൻ വിട്ടു കൊടുക്കത്തില്ല സാറേ. അതിന് 1 സെന്റ് വസ്തു അവൻ മരിച്ചു, ഞാൻ വിട്ടു കൊടുക്കത്തില്ല സാറേ. എന്റെ വസ്തു ഞാൻ വിട്ടു കൊടുക്കത്തില്ല. എന്റെ വസ്തു ഞാൻ വിട്ടെടുത്തില്ല സാറേ. എന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണം. എന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണം സാറേ. എന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണം സാറേ. എന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണം. നിർത്ത. നിന്റെ പ്രോപ്പർട്ടി നീ എടുത്തോ? എടുത്തു. നിന്റെ പ്രോപ്പർട്ടി നീ എടുത്തോ? ഈ നാട്ടുകാരുടെ മൊത്തം പ്രോപ്പർട്ടിക്ക് ഉത്തരവാദിത്തം പറയണ്ട. എന്റെ പ്രോപ്പർട്ടി വെറുതെ വിടാ. അല്ല പിന്നെ വിളിച്ചകത്ത് കേട്ടാ മറ കൊണ്ടുപോയി തോണ്ടി പോയി കേറെ വിളിച്ച കേരളത്ത് അവന്റെ തോണ്ടി കൊല്ലവനോ സുനിതേ ചേട്ടൻ വന്നടി കഞ്ഞിയുടെ കഞ്ഞി മാത്രം മതിയോ? ഇത്തിരി അച്ചാറും കൂടി തട്ടേ. ഞാൻ വീടെത്തിയില്ലേ? ഇല്ലടാ, നീ ഇപ്പഴും ഇവിടെ തന്നെ ഉണ്ട്. കേറാത്തോട്ട് സാറേ. എന്റെ പ്രോപ്പർട്ടി പ്രശ്നം 3.5 സെന്റ് എനിക്ക്, 3.5 സെന്റ് ചേട്ടന് എനിക്ക്. പ്രശ്നം രണ്ടുപേർക്കും 3.5 വീതം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആരുടെയും പ്രോപ്പർട്ടി കയറി പ്രശ്നം ഉണ്ടാക്കല്ലേ. ശരിയാണ്. ദൈവം ഇങ്ങനെ ഉണ്ടോ മനുഷ്യന്മാര്? ഇവനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പീഡനലൈസർ പ്രതി. എന്തുവാണ് ചെയ്തവൻ സാറേ? ഇവൻ 13 വയസ്സായ ഒരു കൊച്ചിനെ പീഡിപ്പിച്ചു. 13 വയസ്സായ കൊച്ചിനെ പീഡിപ്പിച്ചാലും ഇങ്ങനെ കല്യാണത്തിന് കൊണ്ടുപോകാൻ പരുവത്ത് നിർത്തിയിരിക്കണം. 13 വയസ്സായ കൊച്ചിനെ പീഡിപ്പിച്ച ചേച്ചി നിങ്ങളാരും ഒന്നും ചെയ്തില്ലേ? അല്ല, അതിപ്പോ സാറ് വന്നിട്ട് തുടങ്ങാന്ന് ചോദിച്ചു. അവൻ ഉപദേശിച്ചാ നന്നാമത്തുള്ള കേസേ ഉള്ളൂ. മക്കളെ ചോട ഉപദേശിച്ച പീഡന കേസിനെ ഒന്നുമില്ലടാ മക്കളെ. വാ, ഒന്നുമില്ല. വാ, ഉപദേശിച്ചാൽ തീരുന്ന കേസുകളെ ഉള്ളു സാർ. ഇത് ഒരിക്കലും പീഡനോഹം പറഞ്ഞ അങ്ങനെയൊന്നും ചെയ്യരുത്. യൂത്തി 2 3
അല്ല സാറേ, ഇവരൊന്നും വെറുതെ വെച്ചാ പറ്റത്തില്ല. ഞാൻ സമാനം പറയണം സാറേ. ഒരു ബൈബിളിലും ഒരു ഖുറാനിലും ഒരു ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടില്ല എവനെ പോലുള്ളവന്മാര് പീഡിപ്പിക്കാൻ ഉപദേശിക്കണോന്ന്. എമ്മർക്ക് ഉപദേശമല്ല വേണ്ടത്. മതി മതി, ലീവ് എടുത്ത് വീട്ടിൽ പോകും. അല്പസമയത്തേക്ക് സാത്താ എന്നെ പിടികൂടി. ശരിയെന്നാ ഫിഗഡാ ബാബാ ഡുയാ. ഇതാ ആര്? ഫിഗഡാ ബാബാ ഡുയാ. ആര്? ഫിഗഡാ ബാബാ ഡുയാ. സാറേ, ബാറിന്റെ ഫ്രണ്ടിൽ കിടന്ന് അടിയുണ്ടെങ്കിൽ ആളാ. ബാറിന്റെ ഫ്രണ്ടിൽ കിടന്ന് രണ്ട് കാർ അടിച്ചു പൊട്ടിച്ചു, ഒരു കട തല്ലി ഇല്ലാതെ മൊത്തത്തിൽ പ്രശ്നമായിരുന്നു. ബഹളം കാരണം ഞാൻ നിവൃത്തിയിൽ അറസ്റ്റ് ചെയ്യണമെന്ന്. സാറേ തല്ലല്ലേ, മന്ത്രിയുടെ അളിയനാ പുള്ളി. നേരത്തെ പറയണ്ടേ, മന്ത്രിയുടെ അളിയനാണ്. അങ്ങനെ മര്യാദക്ക് പറ ആണല്ലേ. ഞങ്ങള് പോലീസുകാരെ കുറെ കണ്ടിട്ടുണ്ട്. പോലീസുകാര് ഞാനുണ്ടല്ലോ ആ ബാറിൽ രണ്ടെണ്ണം അടിക്കാന്ന് പറഞ്ഞു വന്ന. മൂന്നാമതൊരെണ്ണം ചോദിച്ചപ്പോ അവൻ പറയാ ഇല്ലെന്ന്. അവനെ അടിച്ച് അവന്റെ ബാറും അടിച്ച് ഞാൻ പൊളിച്ച് അങ്ങോട്ട് ഇറങ്ങിയപ്പോ തട്ടുകളെ ഒരു രണ്ട് ചപ്പാത്തി കഴിക്കാൻ ഞാൻ അങ്ങോട്ട് ചെന്ന്. രണ്ട് ചപ്പാത്തി തരാൻ അവനും പോടാം. അവനെ ഒഴിച്ച് അവന്റെ തട്ടുകളെ ഞാൻ തല്ലിപ്പൊളിച്ച്. ഇതേ മന്ത്രിയുടെ അളിയനാ ഞാൻ, എനിക്കിവിടെ അധികാര പരിധി ഉണ്ട്. എന്നോട് അവന്റെ കളി. അപ്പൊ സാർ അവിടെ കിടന്ന് ബാറു അടിച്ചു ഒളിച്ച് അവിടുത്തെ സെക്യൂരിറ്റിയെ തല്ലി, ചപ്പാത്തി ചോദിച്ചപ്പോ അവിടെ കടക്കാരനെ തല്ലി, മന്ത്രിയുടെ അളിയനാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു പിടിച്ച് അങ്ങ് നിക്കും. അയ്യോ സാറേ, രക്ഷിക്കണേ സാറേ, സാറേ എന്റെ ജീവിതം തീർക്കല്ലേ സാറേ, സാറേ എന്നെ രക്ഷിക്കണം, എന്റെ ജീവിതം തീർക്കല്ലേ സാറേ. ഉണ്ടല്ലേ ഒരാളെ രക്ഷിച്ചോണ്ടിരിക്കുക. അങ്ങോട്ട് മുഴി എടുക്കാൻ. നിങ്ങളുടെ കുഴി ഞാൻ എടുക്കും. ഇന്നലെ പീഡന കേസിൽ ഒരാളെ പിടിച്ചോട്ട് വന്നില്ലേ ഈ നിക്കുന്ന എന്റെ ഭർത്താവ സാറേ. ഓ ജാമ്യത്തിലിറക്കാൻ വന്നാണ്. അതല്ല സാറേ, അയ്യോ ഇങ്ങനെ ഇവിടെ നിന്ന് ഇറക്കണ്ട എന്ന് പറയാൻ വേണ്ടിയാണ് സാറേ ഞാൻ വന്നത്. അങ്ങനെ പറയല്ലേ സാറേ, എനിക്ക് ഇങ്ങനെ ജീവിക്കാൻ വയ്യ. എനിക്ക് ഭർത്താവ് വേണ്ട സാറേ, ഞാൻ മറ്റേതായിട്ട് ജീവിച്ചോളാം സാറേ. അതെ, ഈ ഭർത്താവൊക്കെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോഴത്തേക്ക് ചില പെണ്ണുങ്ങൾ മറ്റേതായിട്ട് ജീവിക്കൂലേ. അങ്ങനെ ജീവിച്ചാൽ മതി സാറേ. അതെന്ത് സാറിന് മനസ്സിലായില്ലേ, ഭർത്താക്കന്മാരൊക്കെ മരിച്ചു പോയിട്ട് ചില പെണ്ണുങ്ങൾ ഇങ്ങനെ മറ്റേതായിട്ട് ജീവിക്കുമല്ലോ. സാറേ വിവിധയായിട്ട് ജീവിച്ചാ മതി എനിക്ക്. വിവിധ ഓ വിവിധയല്ല, വിധവ എന്നാ മറ്റേതായിട്ട് എനിക്ക് ജീവിച്ചാ മതി. കണ്ടോ സാറേ, വിധവയാണെന്ന് പറയാൻ പോലും അവർക്ക് അറിയത്തില്ല ഞാൻ എവിടെയും കൊണ്ട് എങ്ങനെ റോഡ് നടക്കും സാറേ. സൗന്ദര്യമുണ്ടോ, കലാവാസനയുണ്ടോ, വിദ്യാഭ്യാസമുണ്ടോ, വിവരമുണ്ടോ, സൗന്ദര്യമുണ്ടോ, സാറേ സാറേ 24 മണിക്കൂർ സംശയം സാറേ. എനിക്ക് വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റൂല, നാലിടത്ത് സംസാരിക്കാൻ പറ്റൂല, കക്കൂസി പോവാൻ പറ്റത്തില്ല. സംശയം സംശയം സംശയം, ഞാൻ എന്ത് ചെയ്യും സാർ പറ. ഞാൻ ഇങ്ങനെയാണെങ്കിൽ ഞാൻ മറ്റേതായിട്ട് ജീവിക്കും. അവൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഇനി ഒന്നും നോക്കാനില്ല എന്ന് എനിക്ക് മറ്റത് വേണം. അതല്ലത് എനിക്ക് അവർക്ക് കൊടുത്തു പറഞ്ഞ മറ്റേ സംഭവം ഉണ്ടല്ല, എന്ത് സംഭവം? റിവേഴ്സ് വേണം എനിക്ക്.
സാറ കേൾക്കണം. ഇങ്ങനെ സംസാരം കേട്ടതൊന്നും ഇങ്ങനെ പിറക്കാൻ ഞാൻ നടന്നേരുന്നു. ഇങ്ങനെ എന്നെ ശല്യം ഫോൺ ചെയ്ത് ശല്യം അവസാനം സഖിയിട്ടാണ് ഞാൻ ഞങ്ങൾ കല്യാണം കഴിച്ചത്. അത് ശരി, പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്. സാറിന്റെ മോനെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടൊന്നും. അവരെ കണ്ടാലേ ആരും നിലത്ത് വെക്കത്തില്ല. അത്ര സൗന്ദര്യം, അത്ര സുന്ദരനാണ്. ആപ്പിള് പോലെ തൊടുത്ത് ചുമന്നിരിക്കുന്നവനാണ്. ഞാൻ പണി കഴിഞ്ഞൊന്നും വീട്ടിൽ വരുമ്പോഴേ അവൻ ഓടി വന്ന് എന്റെ നെഞ്ചത്ത് കിടക്ക് സാറേ, ഈ നെഞ്ചത്ത് കിടക്ക് സാറേ. എന്നിട്ട് അവൻ പറയും, പപ്പാ എനിക്ക് ആപ്പിൾ വാങ്ങിച്ചേരണം, ഓറഞ്ച് വാങ്ങിച്ചേരണം, ഇതെല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കും, ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കും, ഞാൻ ഇതെല്ലാം വാങ്ങിച്ചു കൊടുക്കും സാറേ. എന്നിട്ടല്ലാ ആ തിരക്ക് എല്ലാം അല്ല സാറേ, എന്റെ രൂപ സാദൃശ്യം എന്തെങ്കിലും അവന് വേണ്ടേ? അവൻ നല്ല ആപ്പിൾ പോലെയല്ലേ ഇരിക്കുന്നത്? എന്റെ ഉണ്ട് കണ്ണുണ്ടോ? എന്റെ ഈ ചട്ടി പല്ലുണ്ടോ? എന്റെ ഈ ബോഡി ഉണ്ടോ? ഒന്നുമില്ല സാറേ. പിന്നെ അങ്ങനെ അവരെന്റെ പോലെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞ എന്റെ കണ്ണാണോ മൂക്കാണോ ചെവിയാണോ നാക്കാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഇതുപോലെ ഇരിക്കാനേ എന്റെ ഉള്ളത് ഗർഭപാത്രമാണ്, അല്ലാതെ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ അല്ല. എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം. എനിക്ക് മര്യാദക്ക് വീട്ടിൽ ജീവിച്ചോണം. നീ പ്രേമിച്ച് കെട്ടി വേണ്ടല്ലേ. മര്യാദക്ക് കൊച്ചിനെ ഒന്നൊക്കെ സുഖമായിട്ട് ജീവിച്ചു. പിന്നെ 9 മണിയാകുമ്പോ ഇവിടെ ഒന്ന് ഒപ്പിടണം. 9 മണിക്ക് തന്നെ വരണോ? പിന്നെ 9 മണിക്ക് വിറ അടക്കുന്നതിന് ഒന്ന് ഒപ്പിടണം. നീ വിറ അടച്ചിട്ട് പോയാ മതി കേട്ടോ. ചെല്ലുമ്പോ സന്തോഷമായിട്ട് കുഴപ്പമില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മിസ് കോൾ അടിച്ചാൽ മതി, ഞാൻ തിരിച്ചു വിളിച്ചോളാം. ഇനി ഇതുപോലെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ വന്ന് നമ്മൾ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ വല്ല വിഷയമുണ്ടോ? വല്ല കുഴപ്പമുണ്ടോ? എങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിനക്ക് എന്തോ കുഴപ്പമുണ്ട്, ചുമ്മാതല്ല ഇങ്ങനെ പോകുന്നത്. സുനിതേ, രണ്ടു പ്രാവശ്യം ഞാൻ കഞ്ഞി കുടിക്കാൻ വന്നതാ, ഇല്ലെങ്കിലും പോയി കുടിക്കാം. തളയം വരുന്നുണ്ടാ സാറേ. അത് ഇടോ സാറേ, അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനങ്ങ് വന്നേനായിരുന്നു. താൻ എന്നെ ഇവിടെ വരെ വരുത്തിയല്ലോ. എടോ അകത്തിടക്കുന്നറിയടോ സാറേ, അത് അളിയനാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ മന്ത്രി അളിയനാണെന്ന് അറിഞ്ഞിട്ട് പിടിച്ചകത്താക്കി സാർ. അതുപോലുള്ള പ്രശ്നങ്ങളായിരുന്നു ഉണ്ടാക്കിയത്. എന്താ പ്രശ്നം സാറേ? ബാറിൽ ഭയങ്കര പ്രശ്നമായിരുന്നു, ആ തട്ടുകടക്കാരനെ അടിക്കുകയും ചെയ്തു. പിന്നെ സ്റ്റേഷനിൽ വന്നിട്ട് ഭയങ്കര തെറിയും ബഹളവും. ഓ, സഖിയട്ടപ്പം നമ്മൾ പിടിച്ച് അകത്തോട് ഒന്ന് കൊടുക്കുകയും ചെയ്തു. അല്ല, അയാൾ പറഞ്ഞില്ലേ മന്ത്രി അളിയനാണെന്ന്? സാർ അത് പറഞ്ഞു, പക്ഷെ അയാള് പോലീസുകാരെ തെറി വിളിക്കാന്ന് പറഞ്ഞ. ശരി ശരി, എന്നാലും FIR തയ്യാറാക്കില്ലല്ലോ അയാളെ കൂട്ടുകാർ. സാറേ FIR തയ്യാറാക്കി രാവിലെ 10 മണിക്ക് കൂടുതൽ ഹാജരാക്കും. എന്താ വലിയ വലിയ കേസുകളിൽ ലോക്കൽ കമ്മിറ്റി നാളെ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഇറക്കിടുമല്ലോ. സാറേ അതിന് അങ്ങനെയുള്ള പോലീസുകാർ കാണും, പക്ഷെ എന്റെ സ്റ്റേഷൻ പരിധിയിൽ അതൊന്നും നടക്കില്ല സാർ. അപ്പൊ താൻ അയാളെ വിടാൻ ഭാവമില്ല? വിടില്ല. എനിക്ക് അയാളെ സംസാരിക്കാമോ? സംസാരിക്കാം. സെല്ല് തുറന്നു കൊടുക്ക് സാർ, സംസാരിക്കാം. ഇതുപോലായിരുന്നു ഇവിടെ കിടന്ന് ബഹളം, നമ്മളെ തല്ലിയില്ലാന്നേ ഉള്ളൂ. മന്ത്രിയുടെ അളിയാണെന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്തല്ലേ സാറേ? അത് പറ്റിപ്പോയി സാർ. പറ്റിപ്പോയല്ലേ? മേലിൽ മന്ത്രിയുടെ അളിയനെന്ന് പറഞ്ഞ് വല്ല പോക്കത്തിനോട് കാണിച്ചാ ചവിട്ട് ഞാൻ. എന്തിനാ സോറി? എടോ തന്റെ നടപടി എനിക്ക് ശരിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. തന്നെ പോലെ ആത്മാർത്ഥതയുള്ള പോലീസുകാരാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് അഭിമാനം. എടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ പ്രതി മന്ത്രിയുടെ അളിയനെന്നോ MLA മകനെന്നോ പറഞ്ഞ് മുഖം നോക്കാതെ നടപടിയെടുക്കുകയാണ് പോലീസിന്റെ മഹത്വം. എന്നാൽ പിന്നെ ഓരോ കുറ്റവാളികളും ഇവിടെ രക്ഷപ്പെടത്തില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പിന്നെ തന്നെ പോലെ കൃത്യനിഷ്ഠയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എന്നെ പോലുള്ള ജനപ്രതിനിധികൾക്ക് നൽകുന്ന ഒരു സല്യൂട്ട് ഉണ്ടല്ലോ എടോ, അതിനൊരു സുഖമുണ്ടോ? എന്നാ പിന്നെ ഒരു സല്യൂട്ട് ആവല്ലേ? ഏറ്റവും ഹാപ്പനിങ് ആയിട്ടുള്ള സെക്ടർ ആയതുകൊണ്ട് തന്നെ പേഴ്സണൽ അതുപോലെ ഫാമിലി ടൈം ഒന്നും പോലീസുകാർക്ക് അധികം കിട്ടാറില്ല. സോ എല്ലാവർക്കും മനസ്സിൽ അറിഞ്ഞുകൊണ്ടൊരു ഡെഡിക്കേഷൻ നൽകിക്കൊണ്ട് ടീം പോപ്പിയുടെ ഈ ഒരു ആക്ടിന്റെ ജഡ്ജ്മെന്റ് ആണ് ഇനി നമ്മൾ അറിയാൻ പോകുന്നത്. മിസ് ചെയ്തേക്കരുത്, അവിടെ തന്നെ ഇരുന്നേക്കണം. ആസ് വി ആർ ഗോയിങ് ടു ടേക്ക് എ വെരി ഷോർട്ട് ബ്രേക്ക്. നമ്മളൊരു 101 സ്ഥലത്ത് പെണ്ണ് കാണാൻ പോയി. അണ്ണന് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല. എന്റെ ഒരു ടേസ്റ്റ് നിനക്ക് അറിയില്ലേ? കട്ടിങ് ഗാനവും കാണാൻ കൊള്ളാം എന്നൊക്കെ വേണ്ടേ?
ഞങ്ങള് ബിസിനസ്സുകാരാണ്, പക്ഷെ വിദ്യാഭ്യാസത്തില് ഒട്ടും കുറവല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഞാൻ 10 വരെ പഠിച്ചു, ഇവള് 11 വരെ പഠിച്ചു. എന്തേലും കൂടെ തള്ളി തള്ളി കൂട്ടി ഇടിക്കരുത്. നമ്മളിപ്പോ ഇങ്ങനെ സംസാരിക്കുമ്പോ ഇയാൾ ഇങ്ങനെ വന്ന് നിക്കുന്നില്ലേ? നമ്മളെ ഫസ്റ്റ് നൈറ്റിൽ ഇയാൾ വന്ന് നിക്കോ? ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ജ്യോതിഷേട്ടാ, ടീം പോപ്പി സർ, നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ കണ്ടാൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലിയൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നിപ്പോവും. കാരണം ഒന്നാമത് ലോക്ക് ഇല്ലാത്ത ലോക്കപ്പ്, പിന്നെ അത്യാവശ്യം നൃത്തം അറിയാവുന്ന വനിതാ പോലീസ്, അടുത്ത കാലത്ത് കല്യാണം കഴിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ, പിന്നെ ഇവിടെ വരുന്ന കേസുകളാണെങ്കിലും ശരി, ഒന്ന് ഒരു ഭാര്യ ഉള്ളപ്പോൾ തന്നെ ഭാര്യയെ പീഡിപ്പിച്ചു എന്നാണ് പ്രതി അവകാശപ്പെടുന്നത്, അതല്ലാതെ വേറെയും പീഡനം ഉണ്ടെന്ന് പറയുന്നു. എന്തായിരുന്നാലും അയാളുടെ ആരോഗ്യം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ചെയിൻ ഓഫ് ഇവൻസ് ആണ്. അതിൻ്റെ ഇടയ്ക്ക് രസക്കൂട്ടിന് കൂടുതൽ മിഴിവ് പകരാനായിട്ട് ഇവിടെ 7 സെന്റിന്റെ ഒരു തർക്കം ഒക്കെ തന്നെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഹാസ്യം പകർന്ന കാഴ്ചകളായി. ഓൾ ദി ബെസ്റ്റ് ടീം പോപ്പി. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആവാനുള്ള കാരണം തന്നെ ഇതിനകത്തുള്ള കഥാപാത്രങ്ങൾക്കെല്ലാം ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തത ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഒരു ലാഗും ഇല്ലാത്ത ഇൻട്രസ്റ്റിംഗ് കഥാപാത്രങ്ങളുമായിരുന്നു. ആ പോലീസ് സ്റ്റേഷൻ സംബന്ധമായ കോമഡി നോക്കുന്നതിനകത്ത് ഒരു പുതിയ ഐറ്റം വരുന്നത്, അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ കയർ കൊണ്ടുവിട്ടിട്ട് ഈ പ്രോപ്പർട്ടി വെച്ചുള്ളൊരു കളിയുണ്ടല്ലോ, അപ്പോൾ ആ പ്രോപ്പർട്ടി എന്നുള്ള വാക്ക് ഹ്യൂമറിന് ഉതകുന്ന രീതിയിൽ നിങ്ങൾ പല രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് അത് ഒട്ടും വൃത്തികേടാക്കിയെന്നില്ല മാത്രമല്ല, അതിനത് സഭ്യതയോട് കൂടിയുള്ള അസഭ്യത എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നാലും അങ്ങനെ നമുക്ക് തോന്നത്തേയില്ല, കാര്യം അങ്ങനെയാണത്. അത് നിങ്ങൾ വളരെ നീറ്റായിട്ട് തന്നെ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഇതിനകത്ത് എല്ലാവരും വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തു, ആരും എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാവരും തന്നെ. അതുകൊണ്ട് തന്നെ ഈ സ്കിറ്റ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയി. കെ പി ടോമി, എന്തായാലും ഓഡിയൻസ് ഭയങ്കര ഹാപ്പിയാണ്, അപ്പോൾ കാണുന്ന പ്രേക്ഷകർ 100% ഹാപ്പി ആയിരിക്കും. അടിപൊളി സ്കിറ്റായിരുന്നു. രണ്ട് പോലീസുകാരായിട്ട് സുധീഷ് നല്ല പോലീസുകാരനായിട്ടെങ്കിൽ ജീവിക്കായിരുന്നു, അതേപോലെ ചിത്തൻ ചേട്ടനാണെങ്കിലും ആ എസ് ഐയുടെ റോളിൽ, അതേപോലെ ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നിരിക്കുന്ന പാസ്റ്ററിനെ, പാസ്റ്റർ വരുന്ന ഓരോ സീനും ഗംഭീരമാക്കായിരുന്നു. ലാസ്റ്റായിരുന്നു കലക്കിയത്, കാരണം ആരും നോക്കണ്ട, മന്ത്രിയാണെന്ന് നോക്കണ്ട, ആരാണേലും യഥാർത്ഥ പ്രതികളെ പിടിക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തരുന്ന സല്യൂട്ടിനാണ് വിലയെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു മ്യൂസിക് എല്ലാം കൂടെ വന്നപ്പോൾ നമുക്ക് അറിയാണ്ട് ഒരു ഒരു കോരിത്തെരിപ്പ് വന്നു, ശരിയല്ലേ? അത് ഉയർന്നായിരുന്നു. താങ്ക് യു സോ മച്ച്. സൂപ്പർ. തസ്നിഷി, ഇവരുടെ ഈ ഒരു ടീം വർക്കിൽ ഇന്നത്തെ ഈ ഒരു പ്രസന്റേഷൻ കണ്ടപ്പോൾ എന്ത് തോന്നി? ഒരുപാട് ഇഷ്ടമായി, നന്നായിട്ടുണ്ട്. ഒരു പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പം എന്താണ് ഈ പോലീസ് സ്റ്റേഷനിൽ ഇവർ ചെയ്യാൻ പോകുന്നതെന്ന് ഒരു ചിന്തയുണ്ടാവും. പക്ഷേ ഇതിൽ വളരെ രസകരമായ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ചാൻസ് കിട്ടി. അത് അവരൊക്കെ വളരെ നന്നായിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളൊക്കെ വളരെ നന്നായി ചില വളരെ നാച്ചുറലായിരുന്നു. പിന്നെ ഏറ്റവും ഇഷ്ടമായത് എനിക്ക് ക്ലൈമാക്സ് ആണ്. എന്തായാലും ടീം പോപ്പിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. സൂപ്പർ. ഇന്ന് ടീം പോപ്പിനെ ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത വിനോദിനും മനോജിനും അനൂപിനും ഷാബുവിനും വലിയൊരു താങ്ക്സ് പറയുകയാണ്. താങ്ക് യു സോ മച്ച് ഗായ്സ്. താങ്ക് യു. ഇനി നമുക്കറിയാനുള്ളത് ഈ ഒരു ആക്ടിന്റെ മാർക്സ് ആണ്. ചോദിക്കാം, രാജേഷ്ട ഓൺ 30 28. ജ്യോതിഷേട 38 out of 40. റിമി ടോമി 29. They are getting 95 on 100. Superb. കോമഡി സ്റ്റാർസിൻ്റെ ഈ ഒരു വേദിയിൽ അവതരിപ്പിക്കുന്ന എല്ലാ കാര്യത്തിലും അറ്റൻഷൻ ടു ദ ഡീറ്റെയിൽ നോക്കി തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും ജഡ്ജസും എല്ലാവരും പെർഫോം ചെയ്യാറുള്ളത്. മെറ്റിക്കുലസ് ആയിട്ടുള്ള ഒരുപാട് നല്ല വിശേഷങ്ങളും ഒരു സർപ്രൈസ് എലമെൻ്റ് ചേർത്തുകൊണ്ട് ഒരു സൂപ്പർ ആക്ട്, ഒരു ചെറിയ സംഭവം ഇവിടെ ഇതാ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യണം, ബിക്കോസ് വി ആർ ഗോയിങ് ടു ടേക്ക് എ വെരി ഷോർട്ട് ബ്രേക്ക്. നമ്മളൊരു 100 സ്ഥലത്ത് പെണ്ണാണാൻ പോയി. അണ്ണന് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല. എന്റെ ഒരു ടേസ്റ്റ് നിനക്ക് അറിയില്ലേ, കട്ടിയും ഗാനവും കാണാൻ കൊള്ളാം എന്നൊക്കെ വേണ്ടേ? ഞങ്ങള് ബിസിനസ്സുകാരാണ്, പക്ഷെ വിദ്യാഭ്യാസത്തില് ഒട്ടും കുറവല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഞാൻ 10 വരെ പഠിച്ചു, ഇവള് 11 വരെ പഠിച്ചു.
എന്തേലും കൂടെ തള്ളി തള്ളി കൂട്ടി ഇടിക്കരുത്. നമ്മളിപ്പോ ഇങ്ങനെ സംസാരിക്കുമ്പോ ഇയാൾ ഇങ്ങനെ വന്ന് നിക്കുന്നില്ലേ? നമ്മളെ ഫസ്റ്റ് നൈറ്റിൽ ഇയാൾ വന്ന് നിക്കോ? രണ്ടാം സമ്മാനം കരിക്രേ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കിട നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്ന 100,000 രൂപ. ഇൻട്രൊഡക്ഷൻ സോങ്ങിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞിരുന്നു തെസ്നിയെ വെച്ച് ഒരു ചെറിയ ഇംപ്രൊവൈസേഷൻ ഇവിടെ നടത്താമെന്ന്. അതിന്റെ ബേസിക് ത്രെഡ് എന്താണെന്ന് ഒരുപാട് ആലോചിച്ചിട്ട് വലിയ പിടിയൊന്നും കിട്ടുന്നില്ല. അല്പം ചേഞ്ച് ഉള്ള രീതിയിലായിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. സാധാരണ പെണ്ണ് കാണലാണല്ലോ, ഇവിടെ ആണ് കാണലായിക്കോട്ടെ. പുരം നിറഞ്ഞു നിൽക്കുന്ന പെണ്ണ് തെസ്നി ഫിക്സ്, എന്റെ സഹോദരി. തെസ്നിയുടെ സഹോദരൻ ഞാൻ. ഇത് എന്റെ മറ്റൊരു സഹോദരി. ഇത് മറ്റൊരു സഹോദരി അല്ല, അല്ല വനിതാ ബ്രോക്കർ. ഇതിന്റെ ബ്രോക്കർ ആണെങ്കിലും അതീവ ബുദ്ധിമതിയാണ്. നടക്കാത്താണ് ലോകത്ത് ഈ പയ്യന് പെണ്ണിനെക്കാളും ഇഷ്ടപ്പെട്ടത് ബ്രോക്കറിനാണെങ്കിൽ ബ്രോക്കറിനെ കെട്ടാമോ? അതൊക്കെ ക്ലൈമാക്സിൽ ആലോചിച്ചിട്ട് വേണമെങ്കിൽ ഇംപ്രൊവൈസേഷൻ. ബ്രോക്കറിന് ചെറുക്കനെ ഇഷ്ടപ്പെട്ട എന്നാ ചെയ്യാൻ പറ്റും? എന്നാ ചെയ്യാൻ പറ്റും? അല്ല അത് അല്ല, അതാണ് ഇംപ്രൊവൈസേഷൻ റിമി, അതാണ് ഇംപ്രൊവൈസേഷൻ. എവിടെയാണ് എത്തുന്നതെന്ന് അഭിനയിച്ച് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. വിനു, നമ്മുടെ സ്ഥിരമായിട്ട് ഇവിടെ ഇൻട്രൊഡക്ഷൻ പോർഷനിലെല്ലാം പ്രത്യക്ഷപ്പെടുന്ന നടൻ വിനു ഇവിടെ ആശാൻ. എന്റെ ആശാനാണ്. ആശാൻ ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സ്. ആശാനാണ് എന്റെ ആശാൻ, ഗുരുവും ശിഷ്യനും. കല്യാണ ചെറുക്കൻ മണിയമ്പിള്ള രാജ. മണി പത്തരയില്ല, അവരെ കാണാനില്ലല്ലോ. അണ്ണ ഇങ്ങനെ എരിപിരി സഞ്ചാരം കൊള്ളാതെ അവര് വരൂലേ? കറക്റ്റ് വരും, വരുമല്ലേ. പിന്നെ അണ്ണ അണ്ണ ടെൻഷൻ അടിക്കാതെ. ടെൻഷൻ അടിക്കാന്ന് വെച്ചാൽ കൊറേ പെണ്ണ് കണ്ട്, ഒന്നും അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അണ്ണ ഞാനൊരു കാര്യം അണ്ണൻ ചോദിക്കട്ടെ. നമ്മളൊരു 100-101 സ്ഥലത്ത് പെണ്ണ് കാണാൻ പോയി. അണ്ണന് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടുന്ന എന്റെ ഒരു ടേസ്റ്റ് നിനക്ക് അറിയില്ലേ. കട്ടിയും കാനവും കാണാൻ കൊള്ളാം എന്നൊക്കെ വേണ്ടേ? ഇല്ല, ചുമ്മാ ഏതെങ്കിലും ദേവാംഗമുള്ള കെട്ടാൻ പറ്റുമോ? അതല്ല അണ്ണാ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു പെണ്ണ് കാണാൻ പോയി, അണ്ണ ശ്രദ്ധിച്ചോന്നറിയില്ല. നമ്മുടെ ആ നെടുമ്പങ്ങാട് താഴേക്ക് ഒരു താഴോട്ട് അവിടെ ആ പെണ്ണ് ഐശ്വര്യറായി കിണക്കിരിക്കുന്ന പെണ്ണ്. ആ പെണ്ണ് എന്താണ് അണ്ണ വേണ്ടത്? അതിനകത്തൊരു പ്രോബ്ലം ഉണ്ടേ. ഞാൻ കല്യാണം കഴിക്കാൻ ചെന്നപ്പോ അവിടെ പലഹാരങ്ങളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മുടെ ഒരു അണ്ടസിനൊക്കെ പറ്റിയപ്പോ ഗ്ലാവും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പൊ ഇതാണ് പെൺകുട്ടിയുടെ അച്ഛൻ എന്ന് പറഞ്ഞു. ഞാൻ നമസ്തേ പറഞ്ഞു. ഇതും പെൺകുട്ടിയുടെ അച്ഛൻ. അവക്ക് രണ്ടച്ഛനുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചൊരു കുഴപ്പമുണ്ട്. എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ നമുക്ക് ഓടി രക്ഷപ്പെടാം. പക്ഷെ രണ്ട് തന്ത്രങ്ങളാണെങ്കിൽ ഒരുത്തൻ പിടിച്ചു വയ്ക്കാൻ മറ്റേ അടിക്കും. അണ്ണ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണ് അണ്ണ? ഈ പെണ്ണ് കാണാൻ വീടുകളിൽ പോയി കഴിഞ്ഞാൽ പെണ്ണിനെ മാത്രമേ ശ്രദ്ധിക്കാവൂ. കൂടുതൽ വീട്ടിൽ നിന്ന് നമ്മളെ ഇറക്കി വിട്ട എന്താണ് കാര്യം എന്നറിയാമോ? അണ്ണ കൂടുതൽ നോക്കുന്ന പെണ്ണിന്റെ അമ്മയാണ്. കള്ളം പറയല്ലേ. നീ എവിടെയാണ്? നീ ഇങ്ങോട്ട്, നീ ഇങ്ങോട്ട്. ഞാൻ വീട്ടിലെ പെണ്ണിന്റെ ജോലിക്കാരിയല്ല, അമ്മയെ നോക്കിയിട്ടുള്ള. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണെന്ന് തന്നെ. ഇതാണ് എന്റെ സഹോദരി സത്യഭാമ. അത് രണ്ടാമത്തെ സഹോദരി നിത്യഭാമ. ഇത് ബ്രോക്കറാണ്, പറയേണ്ട കാര്യമില്ല. തസ്നീകാരനൊക്കെ ചുമ്മാ പറഞ്ഞാണ് അമ്പുചാക്ഷി. അങ്ങനെ ആരോടും അങ്ങനെ പുകഴ്ത്തി പറയുന്നതല്ല. ഇവിടുത്തെ സകല അനാഥാലയങ്ങൾക്കും ഈ ദിവസവും ചോറ് കൊടുക്കുന്ന അണ്ണനാണ്. നിങ്ങളുടെ നല്ല കുടുംബം ഉടന്ന് വന്നപ്പോഴേ എനിക്ക് ബോധ്യപ്പെട്ടു സാർ. എന്താണെന്നറിയോ, നിങ്ങളെപ്പോലുള്ള ആഢ്യത്തിനുള്ള തറവാട്ടിന്ന് വന്ന ഒരാൾ ഇതുപോലെ ഒരു പെൺകുട്ടി എടുത്ത് വളർത്തിയല്ലോ. വളർത്തിയല്ല, എന്റെ സഹോദരി തന്നെയാണത്. നിത്യേ ഇവിടെ നിൽക്കൂ. അതായത് ഞങ്ങൾക്കുള്ള ബിസിനസ്സുകാരാണ്, പക്ഷെ വിദ്യാഭ്യാസത്തില് ഒട്ടും കുറവല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഞാൻ 10 വരെ പഠിച്ചു, ഇവള് 11 വരെ പഠിച്ചു, നിത്യഭാമ 12 വരെ പഠിച്ചു. ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ അബ്കാരി എങ്ങനെയായി എന്ന് വെച്ചാൽ ആദ്യം എന്തായിരുന്നെന്ന് അറിയോ? വ്യാജാരിഷ്ടം. അത് വാറ്റുന്നാര് സത്യഭാമ. ഭയങ്കര വാറ്റാണ്. അത് ഈ കുപ്പിയിലാക്കുന്നാര് നിത്യഭാമ. അളന്ന് കൊടുക്കും. അതായത് അടിച്ചാ ഉണ്ടല്ലോ,
ഈ മണവാട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുഴഞ്ഞു കിടക്കില്ലേ, അതിന്റെ അപ്പുറമാണ്. ആൾക്കാരൊക്കെ ഒന്നടിക്കും അവിടെ കിടക്കും. ആ കിടക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ വീടിന്റെ തലയത്ത്. അമ്പുജാക്ഷി എന്ന് പറയുന്നത് ബ്രോക്കറായിട്ട് പരിചയപ്പെടുത്തി എന്റെ അച്ഛന്റെ വകയില്. അതും എന്റെ സഹോദരി സാറിന്റെ സ്വന്തം പറഞ്ഞു, പക്ഷെ ഭയങ്കര സുന്ദരി. എവിടെ കല്യാണ ആലോചന വന്നാലും ഈ ചെറുക്കനും ചെറുക്കൻ എന്നെ അങ്ങ് ഇഷ്ടപ്പെടുന്നേ. ഞാൻ വരാത്തതാ. പിന്നെ ഇതിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറഞ്ഞോ, അടുത്ത വേറെ എന്റെ ഇപ്പോഴുണ്ട്. വേറെ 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 പറയാറുണ്ട് അമ്പുജാക്ഷി ആള് പാവ. അച്ഛനെ എനിക്കറിയാം കേട്ടോ, അവരെ ഇവരെ ഇടയ്ക്ക് ഗാനം വിളക്കും പോകും രണ്ടുപേരും കൂടെ ചേർന്ന്. വേറൊരു കാര്യമുണ്ട്, ഞങ്ങള് അത്യാവശ്യം കുടിക്കും. നമ്മുടെ സത്യഭാമ നേരം അങ്ങനെയാണ് വെക്കേണ്ടത്. കൊടുക്കണം കഴിക്കും, എല്ലാരും കഴിക്കും. അല്പം നാണത്തോടെ വാങ്ങിച്ചു കുടിക്കടി. നിത്യ കുടിക്കൂ. പിന്നെ ഈ അരിഷ്ടത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അതിന് ശേഷം കഴിക്കൂ. പപ്സ് ഇല്ലേ? പപ്സ് പപ്സ് ഉണ്ടായിരുന്നു ഇന്നലെ, മൂന്നെണ്ണം ബാക്കി ഇരുന്ന് എലിയെടുത്ത് പറഞ്ഞു. ശരിയെന്നാ കേട്ടോ, രണ്ടുപേരും കൂടെ തള്ളി തള്ളി കൂട്ടി ഇടിക്കരുത്. അല്ല, ആദ്യം അരിഷ്ടത്തിന്റെ ബിസിനസ് ആയിരുന്നു, അതിനുശേഷം ഞാൻ ഈ വ്യാജ ഈ ചാരായ ഉണ്ടല്ലോ സ്പിരിറ്റ്, ഇതേലും ഇതേലും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെയും കുറെ കാശുണ്ട്. ഞാനും കാശുണ്ടാക്കിയതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. പക്ഷെ ഇങ്ങനെയുള്ള ചീള് കേസില് എന്നെ പിന്നെ എന്തായിരുന്നു ചെയ്തത്? താങ്ക് യു. എന്റെ സഹോദരി ആയിട്ട് പറയല്ലേ, ഇവള് മിടിക്കുകയാണ്. ഇവളുടെ മെയിൻ ബിസിനസ് ഒന്നും ഞാൻ പ്ലെയിനില് സ്വർണം കടത്തും. നമുക്ക് പറ്റിയാളപ്പ. പിന്നെ ഇവള് ഈ പിന്നെ ദുബായിലൊക്കെ ഉണ്ടല്ലോ, ഇവളുടെ ബെല്ലി ഡാൻസ് ഉണ്ട് ആണോ അവിടെ. അങ്ങനെ മയക്കിയിട്ട് ഇവള് സ്വർണം കടത്തിയിട്ട് ഇവളുടെ ഉടുപ്പ് കണ്ടില്ലേ, ഇതിനകത്ത് തന്നെ ഇവള് സ്വർണം ഒളിച്ചു വെക്കും ബെല്ലിയിലും. ഇവളെ ഡാൻസ് കളിക്കും, കാണണോ? കാണണോ കാണണം. കളിക്കടി ഈ കളിക്ക നാണിക്കണ്ട, ചെറുക്കനാ കളിക്കണേ. രസമല്ലേ? സത്യം പറഞ്ഞ എന്റെ സ്വപ്നത്തിലെ ഭാര്യ ഇതാണ്. അതെ, അണ്ണന് മാത്രമുള്ള ഒരു പ്രത്യേകത ഉണ്ട്. വേറെന്താ? അണ്ണനും മിനിസ്റ്റർക്കും മാത്രമേ ഒരു സാധനം ഇപ്പൊ കയ്യിലുള്ളൂ. എന്താണ്? കേരളത്തിൽ രണ്ടുപേരൊക്കെ ഉള്ളു. അത് നോട്ടടിക്കുന്ന വിഷയം. നോട്ടടിക്കുന്ന വിഷയം അല്ല, ചുമ്മാ ഉണ്ട് നോട്ട് എണ്ണുന്ന വിഷയം. എനിക്കും വേറെ ആളിനെ ഉള്ളു, അത്രയല്ലേ ഉള്ളൂ. നിത്യക്കുണ്ടല്ലോ എന്തോന്ന് മെഷീനുണ്ട്. അടിക്കുന്ന വിഷയം ഉണ്ടോ? ഇവക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്. ഈ ബോയ് ഫ്രണ്ടും ഇവളും കൂടെ രാവിലെ അങ്ങ് ഇറങ്ങും, നോട്ട് അടിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോ തിരിയും. പെണ്ണിനും ചെറുക്കനും പരസ്പരം ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് എന്തെങ്കിലും സംസാരിക്കാൻ കാണും. പുറത്തോട്ടിരുന്നോളൂ മനോഹരേട്ട. ഞാൻ ഒരുപാട് ചെറുക്കന്മാരെ കാണാൻ പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് മനോഹരേട്ടന് ഇഷ്ടമായി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ജീവിതത്തിൽ ഒന്നും എന്റെ അടുത്ത് ഒളിപ്പിക്കാൻ പറ്റില്ല. ഞാൻ എല്ലാം കണ്ടുപിടിക്കും. എനിക്ക് മാജിക് അറിയാം. ഞാൻ എനിക്ക് ഒന്നും മനസ്സിൽ വെക്കാൻ പറ്റില്ല, പക്ഷെ എനിക്ക് സ്നേഹമുള്ളവർ ഞാൻ വെട്ടി തുറന്ന് പറയും. അത് വേണം മനോഹരേട്ട, അല്ലെങ്കിൽ അതിലെന്താ ജീവിതത്തിൽ ഒന്നിച്ച് ജീവിക്കാനൊക്കെ. എടാ എണീറ്റില്ലേ, മുതലാളി രൂപ കേട്ടോ, നമ്മളിനി ഒന്നിച്ച് ജീവിക്കാൻ പോകും. നമ്മൾ തമ്മിൽ പരസ്പരം രഹസ്യങ്ങളൊന്നും ഇല്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോ ഇങ്ങനെ സംസാരിക്കുമ്പോ ഇയാൾ ഇങ്ങനെ വന്ന് നിക്കുന്നില്ലേ, നമ്മളെ ഫസ്റ്റ് നൈറ്റിൽ ഇയാള് വന്ന് നിക്കോ? നമ്മ അറിയില്ലടാ അങ്ങോട്ട്, സ്വകാര്യം പറയാൻ വേണം. ഇടയെ കൂടെ പറയും. അപ്പം ചേട്ടൻ മോതിരം മാറുന്ന ചടങ്ങില്ലേ? മോതിരം മാറുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളോട് ചോദിക്കാൻ. ചേട്ടൻ പറയും ബാക്കി. ഞാൻ അബ്കാരി, അരിഷ്ടം, സ്വർണം, ഇതിന്റെ എല്ലാം ബിസിനസ് ഉണ്ട്. ആ ലെവലിൽ വെച്ച് നോക്കുമ്പോ നിങ്ങൾക്ക് ഒന്നും ആയിട്ടില്ല. അപ്പൊ അതാണ് എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ. നിങ്ങൾ എന്ത് ചെയ്തു? അസിസ്റ്റന്റ് ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളുടെ ലെവലില് കോടിക്കണക്കിന് രൂപയുടെ ഞങ്ങൾ അനധികൃതമായിട്ടുള്ള ഈ കള്ളക്കടത്ത് നടത്തുന്നുണ്ട്, സ്വർണം നടത്തുന്നുണ്ട്, വ്യാജ ബിസിനസ് നടത്തുന്നുണ്ട്. നിങ്ങൾ എന്ത് നടത്തുന്നുണ്ട്? അതൊക്കെ മേലെ എന്താ നിങ്ങളുടെ ഈ കോടികളൊന്നും എന്റെ അടുത്ത് വരത്തില്ല.
എന്താണ് എന്റെ ചെറിയ ബിസിനസ് അല്ല എന്താണ് ഇവിടുന്ന് ഒരു സാധനം എടുത്ത് അമേരിക്കയിൽ അയച്ച 25 കോടിയാ എന്ത് എന്ത് വേദചാലും കള്ളാലും ഒട്ടൊന്നും അല്ല ഭയങ്കര ഡിമാൻഡ് അല്ലേ വിഗ്രഹങ്ങൾക്ക് ഞാൻ ഒഗ്ഗന കള്ളി എന്നൊരു സ്ഥലത്ത് ഒരു വിഷ്ണു വിഗ്രഹം അടിച്ചു കൊടുത്തു എനിക്ക് അതൊന്നും ആരും കണ്ടുപിടിക്കും 50 കോടിയാ കിട്ടിയത് ഇതൊക്കെ ഞാൻ വെളിയിൽ പല രാജ്യങ്ങളിൽ അത് വിശ്വസിക്കുന്നില്ല അത് വിശ്വസിക്കില്ല ഒഗ്ഗന കള്ളിയിലെ വിഗ്രഹം നിങ്ങളാണ് കടത്തിയെന്നുള്ളതിന് എന്തെങ്കിലും തെളിവ് കാണിച്ചാൽ ഞാൻ വിശ്വസിക്കാം ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെയാണെങ്കിൽ നമ്മള് എൻഗേജ്മെന്റ് വിവാഹ നിശ്ചയം ഇവിടെ വെച്ച് നടത്താം മോതിരം ഉണ്ടോ മോതിരം എടുത്തില്ല ഓക്കെ നിനക്ക് മാജിക് അറിയാമല്ലോ നീ മോതിരം അന്തരീക്ഷത്തിൽ എനിക്കൊരു ഇഷ്ട കാര്യമുള്ളൂ ഒഗ്നഹള്ളിയിലെ ആ വിഗ്രഹം മോഷ്ടിച്ച് നിങ്ങളാണെന്ന് ബഡായി പറയുന്നതാണോ എന്ന് എനിക്കൊരു സംശയം ഞാനൊരു കാര്യം പറയട്ടെ ഇത്രയും നേരം ഞങ്ങൾ പറഞ്ഞ ചെറിയ കാര്യമുണ്ട് സാർ അവിടെ നിന്ന് ചവിട്ടി നോക്കിയേ എന്റെ അടിയിൽ മുഴുവൻ ബിസ്ക്കറ്റ് കുഴിച്ചിട്ടിരിക്കുകയാണ് ബിസ്ക്കറ്റ് ഉണ്ട് ശരിയാ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ ഇനി ഒരു കാര്യം ഞാൻ തുറന്നു പറയാം നിങ്ങൾ ഇവിടെ എല്ലാ വിഗ്രഹങ്ങളും ഇതിന്റെ താഴെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ തുറന്നു പറയുന്നു അത് ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു ആ സത്യസന്ധത വളരെ സന്തോഷം കുട്ടിക്കല്ലേ ഒരു കാര്യം കാര്യങ്ങളെല്ലാം നമ്മൾ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് പറയണം ഞങ്ങൾ കല്യാണ ആലോചനയ്ക്ക് വന്നൊന്നുമല്ല പിന്നെ നിൽക്കൂ നിൽക്കൂ ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഒരു സെയിൽസ് ടാക്സ് ഓഫീസറാണ് എന്റെ സഹോദരി തന്നെയാണ് ഇത് പക്ഷേ സഹോദരി 10ാം ക്ലാസ്സുകാരിയോ 11ാം ക്ലാസ്സുകാരിയോ ഒന്നുമല്ല ഷീസ് ആൻ ഐ പി എസ് ഓഫീസർ നീതു മേനോൻ ഐ പി എസ് നല്ല കാര്യം ഇത് നീതുവിന്റെ സ്പെഷ്യൽ ഇന്റലിജൻസ് ടീമിലെ ഓഫീസർ ഷെർലി ഫെർണാണ്ടസ് അത് മറ്റൊരു ഓഫീസർ മാലിനി മേനോൻ എല്ലാം തള്ളിക്കൊടുത്തല്ലോ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ അധ്യായവും ഇവിടെ ഇത് അവസാനിക്കുകയാണ് ഇനിയും നിങ്ങൾ കാണണം എന്ന് ആഗ്രഹിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളും കഥകളും ഒക്കെയായിട്ട് ഈ ഒരു വേദിയിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞങ്ങൾ എന്നും ഉണ്ടാകും ആൻഡ് ടിൽ ദി നെക്സ്റ്റ് ടൈം വി ഓൾ മീറ്റ് ദിസ് ഈസ് കോമഡി സ്റ്റാർസ് സീസൺ 2 വൈൻഡിംഗ് ഒരു നടി ഇത്രയും ഷോർട്ടൊക്കെ എടുത്തിട്ട് അഭിനയിച്ചത് അന്ന് വലിയൊരു കാര്യമായിരുന്നു പക്ഷെ ഇന്ന് ആൾക്കാരെ വശീകരിച്ച് ഒന്ന് പിടിക്കണമെന്ന് എന്റെ അണ്ണ ഇത് വന്ന് കേറിയപ്പോഴേ പറയണ്ടേ ഞാൻ വശീകരിച്ച് പിടിക്കൂലേ കൊള്ളാം അതിന്റെ ആളല്ലേ ഞാൻ ₹50 കാട്ടിലെ മാലിന്റെ തോല് കൊണ്ടുണ്ടാക്കി മാരാര് പണ്ടൊരു ചെണ്ട കോലോണ്ടി തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട മേളത്തഴമ്പുള്ള ചെണ്ട എവിടെ പോയി അറിയാമല്ലോ എന്താടാ എന്റെ ഒരു പല്ല് ഇവിടെ എവിടെ പോടാ ജരികൾ മിന്നൽ മഴയാകിവാ.